ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ഒന്നാമത്തെ മന്ത്രമാണ് കാണാൻ പോകുന്നത്. മന്ത്രം ഒന്ന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് ശ്രീ ഈശോപനിഷത്ത് ഭക്തിശാസ്ത്രിയില് ശ്രീ ഈശോപനിഷത്തില് ആദ്യത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം 1. അപ്പൊ ഇവിടെ മന്ത്രം 1 മുതൽ 3 വരെയുള്ള മന്ത്രങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് പ്രാർത്ഥനയാണല്ലേ. ആരോട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഈശോപനിഷത്തിലെ മന്ത്രങ്ങളെല്ലാം യജ്ഞ അവതാരത്തോട് സ്വയംഭുവ മനു പ്രാർത്ഥിക്കുന്നതാണ് ഈശോപനിഷത്തിലെ ഈ മന്ത്രങ്ങൾ. അപ്പൊ ഇവിടെ ആദ്യത്തെ 3 മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നിന്നുള്ള ഒരു ഉത്ഭവം എന്ന നിലയിൽ ഭൗതിക ലോകം എങ്ങനെ പരിപൂർണമാണ് എന്ന് നമ്മൾ ആദ്യത്തെ ധ്യാന മന്ത്രത്തിൽ കണ്ടു അല്ലെ. ഭഗവാൻ പൂർണ്ണനാണ്. ആ ശ്ലോകം ആരെങ്കിലും ഒന്ന് ചൊല്ലാമോ? നമ്മൾ ഇന്നലെ കണ്ട മന്ത്രം, ധ്യാന മന്ത്രം ചൊല്ലിക്കോ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉണ്ടാകുമ്പോൾ പൂർണ്ണം പരിപൂർണമായി തന്നെ നിൽക്കുന്നു. അത് നമ്മൾ ആദ്യത്തെ പ്രാർത്ഥനയിൽ കണ്ടു. ഇനി ഒന്നാമത്തെ മന്ത്രത്തില് എല്ലാം ഈശ്വരൻ്റെതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ മന്ത്രത്തില് അതിനോട്, അതായത് എല്ലാം ഈശ്വരൻ്റെതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് എന്താണ് അവർക്ക് കിട്ടുന്ന പ്രയോജനം. ഇനി ഭഗവാന്റെ ആണ് എല്ലാം എന്നുള്ളത് മനസ്സിലാക്കാതെ അതിന് വിപരീതമായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് എന്ത് ദോഷമാണ്, അതെങ്ങനെ ദോഷകരമാകുന്നു, അതാണ് മൂന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇന്ന് നമുക്ക് ഒന്നാമത്തെ മന്ത്രം നോക്കാം. ആദ്യത്തെ മന്ത്രം: ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത
മാഗ്രധാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാഗ്രധാ കസ്യ സിദ്ധനം. അപ്പൊ ആരെങ്കിലും രണ്ടുപേര് ഇതൊന്ന് ചൊല്ലാം. ഇതുവരെ ചൊല്ലാത്തവര് ചൊല്ലിക്കും. കൃഷ്ണ മാതാജി. ഹരേ ആരാ? പ്രജീഷ മാതാജിയല്ലേ ആദ്യം? ആ, കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന തിക്തേന ഭുഞ്ജീത മാ ഘൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാ ഘൃത കസ്യ സ്വിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈശ, ഇപ്പൊ ഈ ഒരു ശ്ലോകം തുടങ്ങുന്നത് ഈശ, ഈശാവാസ്യം, ഈശ. അപ്പൊ ഈ ശ്ലോകമല്ല, മന്ത്രം. ഈ മന്ത്രത്തിന്റെ ആദ്യം ഈശാവാസ്യം വെച്ച് തുടങ്ങുന്നത് കൊണ്ടാണ് ഈ ഉപനിഷത്തിന്റെ പേര് തന്നെ ഈശോപനിഷത്ത് എന്ന പേര് വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈശാവാസ്യ ഉപനിഷത്ത് എന്നും ഇതിന് പറയാറുണ്ട്. അപ്പൊ ഈ ഫസ്റ്റ് വേർഡിൽ നിന്നാണ് പേര് വന്നത്. അപ്പൊ എന്താണ് ഈശാവാസ്യം? ഈശ എന്ന് പറഞ്ഞാൽ ഈശ്വരനാൽ, ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഇപ്പൊ ഈശാവാസ്യം ഇതം സർവം എന്ന് പറഞ്ഞാൽ ഈ സർവം നമ്മൾ കാണുന്നതെല്ലാം ഭഗവാന്റെ, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. യത്കിഞ്ച ജഗത്യാം ജഗത്. യത്കിഞ്ച ജഗത്യാം ജഗത്ത് എന്ന് പറഞ്ഞാൽ യത് കിഞ്ച, യാതൊരു പ്രപഞ്ചത്തിലുള്ള ചരാചര വസ്തു. അതാണ് ഈ രണ്ട് ലൈൻസിന്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിലുള്ള സർവവും, ഈ ചരാചര വസ്തുക്കളെല്ലാം എന്താണ്? ഈശ്വരന്റെ നിയന്ത്രണത്തിലാണ്. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അപ്പോ അടുത്ത രണ്ട് ലൈൻ എന്താ പറയുന്നത്? തേന തെക്തേന ഭുഞ്ജീത. തേന തെക്തേന, തെക്തേന എന്ന് പറഞ്ഞാൽ അർഹമായ വിഹിതം. അവനാൽ അർഹമായ വിഹിതം ഭുഞ്ജീത, സ്വയം സ്വീകരിക്കുക. മാഘൃത കസ്യ സിദ്ധനം. മാ അരുത്, ഘൃത എന്ന് പറഞ്ഞാൽ കൈക്കലാക്കാൻ ഉദ്യമിക്കുക. കസ്യ സിദ്ധ്, മറ്റുള്ളവരുടെ ധനം, സമ്പത്ത്. മറ്റുള്ളവരുടെ സമ്പത്ത് കൈക്കലാക്കാൻ ആഗ്രഹിക്കരുത്. അവനവന് അർഹിക്കപ്പെട്ടത് വസ്തുക്കൾ സ്വീകരിക്കുക. ഇതാണ് ആദ്യത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്ത് നമുക്ക് ദുഃഖത്തിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ആർത്തിയാണ്. നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിയില്ല. ഇനിയും വേണം എന്നുള്ള ഈ തോന്നൽ കൊണ്ടാണ് നമുക്ക് സന്തോഷം കിട്ടാത്തത്. പക്ഷേ ഇതിന്റെ എല്ലാം നിയന്താവ് ഭഗവാനാണെന്ന് മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തിൽ നമ്മളുടെ കയ്യിലുള്ളത് എന്ന് പറയുന്നതെല്ലാം താൽക്കാലികമാണെന്നും മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ഈ ഭൗതിക ലോകത്തും ജീവിക്കാൻ സാധിക്കും. അപ്പൊ ഏതൊരു വസ്തു എടുത്താലും ഒന്നുപോലും നമ്മൾ ഉണ്ടാക്കിയതല്ല, എല്ലാം ഭഗവാൻ തന്നതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ ഉണ്ടാക്കി എന്ന് അവകാശപ്പെട്ടാലും ആ വസ്തു ഉണ്ടാക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കാണുമല്ലേ? ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തു വെച്ചല്ലേ നമ്മളത് ഉണ്ടാക്കുക. ആ ഭൂമിയിൽ ഈ വസ്തുക്കളൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? അത് ഭഗവാനാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് നമുക്ക് മലക്കറികൾ കിട്ടുന്നു. ഈ മലക്കറികൾ എവിടുന്നാ വന്നതെന്ന് ചോദിച്ചാൽ കൃഷിക്കാരൻ അധ്വാനിച്ചുണ്ടാക്കിയതാന്ന് പറയും. ഈ കൃഷിക്കാരൻ അധ്വാനിക്കണമെങ്കിൽ എന്ത് വേണം? കൃഷി ചെയ്യണമെങ്കിൽ വെള്ളം, സൂര്യപ്രകാശം. വെള്ളം, സൂര്യപ്രകാശം വേണം, മണ്ണ് വേണം. പിന്നെ ഈ സസ്യങ്ങളൊക്കെ വളരുന്നത് വളരാനായിട്ട് അതിനകത്ത് എന്താ? വിത്ത് വേണം അല്ലേ? വിത്ത് വേണം. ആ വിത്ത് ഈ കൃഷിക്കാരൻ ഉണ്ടാക്കിയതല്ലല്ലോ. അപ്പൊ വിത്ത് ഭഗവാൻ തന്നെ പറയുന്നു, എന്താണ്? അഹം ബീജ പ്രതാപിത. ആ ബീജം
ഏഹ്, എല്ലാ ബീജദാതാവ് ഞാനാണ്, പിതാവ് ഞാനാണ്. അപ്പോൾ ആ വിത്ത് ഭഗവാൻ തരുന്നു, മഴ ഭഗവാൻ തരുന്നു, സൂര്യപ്രകാശം തരുന്നു, മണ്ണ് തരുന്നു. പിന്നെ നമ്മൾ ഈ ഉള്ളത് വെച്ച് നമ്മളൊന്ന് അതിനെ ഉഴുന്ന് ആ വിത്തിനെ പാകി അതിനെ വളമൊക്കെ കൊടുത്ത് വളർത്തുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അതിന്റെ അവകാശിയാകുന്നില്ല, അല്ലെ? അപ്പൊ ഇതെല്ലാം ഈ ചരാചരത്തിലുള്ള എല്ലാം ഭഗവാനാണ് അതിന്റെ ഉടമസ്ഥൻ, അദ്ദേഹമാണ് ഇതെല്ലാം തന്നത്. അപ്പൊ ആ ഭഗവാന്റെ സ്ഥാനം മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം. അപ്പൊ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ മന്ത്രം. അടുത്ത മന്ത്രത്തിൽ കാണുന്നത് ഈ പറയുന്നത് മനസ്സിലാക്കി ജീവിച്ചാൽ എന്ത് പ്രയോജനം കിട്ടും എന്നുള്ളതാണ് അടുത്ത മന്ത്രം. വേറൊരു ഉദാഹരണം പറഞ്ഞാല് ഒരു ഒരു കമ്പനിയില് ഒരു കമ്പനിയിലെ മാനേജർ, ആ മാനേജർക്ക് കമ്പനി കാറ് കൊടുത്തിട്ടുണ്ട്, കാർഡ് കൊടുത്തിട്ടുണ്ട്, എല്ലാം കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു. അപ്പൊ ഈ മാനേജർ ഇതേ കാർ ഉപയോഗിച്ച് അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കമ്പനി എന്ത് ചെയ്യും? അതായത് മോളെ സ്കൂളിൽ കൊണ്ടുവിടാനും സിനിമയ്ക്ക് പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് ഓഫീസ് വർക്കിന് വേണ്ടി മാത്രം കൊടുത്ത വസ്തുവാണ്. അത് പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ആ കമ്പനി പറഞ്ഞിട്ടുള്ള നിയമം ലംഘിച്ചാണ് അദ്ദേഹം അത് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ എന്തായിരിക്കും കമ്പനി ചെയ്യുക? വാണിംഗ് കൊടുക്കും, ചിലപ്പോൾ വാണിംഗ് കൊടുക്കും, ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. വാണിംഗ് കൊടുക്കും, അല്ലെ പണിഷ്മെന്റ് കൊടുക്കും, അല്ലെങ്കിൽ പറഞ്ഞു വിടും, അല്ലേ? അപ്പൊ ആ ശിക്ഷ കിട്ടും. അയാളൊരു കള്ളനാണ്. കാരണം കമ്പനി കൊടുത്ത സാധനം കൊണ്ട് അയാൾ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അയാളൊരു കള്ളനാണ്. അതേപോലെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെയാണ്. നമ്മളെല്ലാം ഒരു വാടക വീട്ടിൽ നിൽക്കുന്ന പോലെയാണ്. ഈ ശരീരം പോലും നമ്മളുടേതല്ല, ഭഗവാൻ തന്നതാണ് ഈ ശരീരം. അപ്പൊ ആ ശരീരവും ഈ കാണുന്ന വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? ആ കമ്പനി മാനേജറെ പോലെ നമ്മൾ കള്ളനാണ്, നമ്മൾ കള്ളനാണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ എന്തിനുപയോഗിക്കണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്, എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശി. അപ്പൊ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ആ 2 ലൈനിൽ നമ്മൾ പറയുന്നത്, അല്ലേ? പിന്നീട് അടുത്ത 2 ലൈനിൽ പറയുന്നത് അവനവൻ അർഹിക്കപ്പെട്ടത് ഉപയോഗിക്കുക, മറ്റുള്ളവൻ്റെത് കൈയടത്താൻ പാടില്ല. അതാണ് നമുക്കപ്പോൾ നോക്കാം. ഈശ്വരനാൽ ആ വാസ്യം നിയന്ത്രിക്കപ്പെടുന്നത്. എല്ലാ ജീവനുള്ളതും നിർജീവനവും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഇനി ഇതിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ നമുക്ക് നോക്കിയാല് ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഈ വേദജ്ഞാനത്തെ കുറിച്ച് പറയാണ്. വേദജ്ഞാനം, വൈദിക ജ്ഞാനം, ഈ വേദം എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതല്ല. അത് ആ പൗരുഷേയ ഭഗവാനിൽ നിന്ന് വന്നതാണ് വേദജ്ഞാനം. സ്ലൈഡിലില്ല, ബുക്കിൽ നോക്കാം. അപ്പൊ വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റമറ്റതാണ് വൈദിക ജ്ഞാനം. അതിനകത്ത് കാരണം എന്താണ്? ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവരും 4 ന്യൂനതകൾ ഉള്ളവരാണ്. ആ 4 ന്യൂനതകളിലൂടെ വന്നതല്ല വൈദിക ജ്ഞാനം. അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ശരിയായ ആത്മീയ ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൈവന്നതാണ്. വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ ഇതിന്റെ ഉറവിടം ആ പൗരുഷേയ, അല്ലെ? ആ പൗരുഷേയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക എന്താ? മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതല്ല. അതെ, മനുഷ്യനായി നിർമ്മിക്കപ്പെട്ടതല്ല, ഇത് ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഇതിന്റെ ഉറവിടം ആ പൗരുഷേ, അതായത് ഭഗവാനിൽ നിന്നാണ് വന്നത്, മനുഷ്യരിൽ നിന്നല്ല. വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകൾക്ക് എന്താണ് പ്രശ്നം? 4 ന്യൂനതകളുണ്ട്, അല്ലേ? നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ കണ്ടു. എന്തൊക്കെയാണ് 4 ന്യൂനതകൾ? തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അപ്പൊ ഈ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെട്ടത് കൊണ്ട് ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയില്ല.
വേദങ്ങൾ അങ്ങനെ ന്യൂനതയുള്ള വ്യക്തികളാൽ നിർമ്മിക്കപ്പെട്ടതല്ല. വേദജ്ഞാനം തുടക്കത്തിൽ ഭഗവാനാൽ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ അല്ലെ തേനേ ബ്രഹ്മഹൃദയ ആദികവേ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ അത് തലമുറകൾക്കും കൈമാറി. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഈശ്വരൻ ആ പാരഗ്രാഫാ മാതാജി വായിക്കണ്ടേ? ഈശ്വരൻ പരിപൂർണനാകിയാൽ ഈശ്വരൻ പരിപൂർണനാകിയാൽ അഥവാ അന്യൂനനാകിയാൽ അവിടുന്ന് അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. ജീവനുള്ളതും ഇല്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. ഈ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. അടുത്ത വായിക്കണ മാതാജി? ഇത് മതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പോയില്ലായിരുന്നോ പ്രഭുവിന്റെ ഇല്ല, അവിടെ? ഞാൻ പോയില്ല. പ്രഭു വേറെ വീട്ടിലാണ്. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈശ്വരൻ പരിപൂർണനാകിയാൽ ന്യൂനതകൾ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ കീഴിലുള്ള ഭൗതിക പ്രകൃതി നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും നിയന്ത്രണത്തിന് വശംവദനാകില്ല. ജീവനുള്ളതും ഇല്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഈ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ. അപ്പൊ സകല വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം ഭഗവാന്റേതാണ്. ഇനി അടുത്തത് പരാപ്രകൃതി അപരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ആത്മീയ ഊർജമുള്ള വസ്തു, അതായത് നമ്മൾ ജീവാത്മാക്കൾ. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള നിർജീവമായിട്ടുള്ളത്, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതൊക്കെ അധമ പ്രകൃതി, അധമ ശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി അല്ലെങ്കിൽ അപരാപ്രകൃതി എന്ന് പറയും. പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവ സത്തകൾ ഉത്കൃഷ്ട ശക്തിയുള്ളതാണ് പരാപ്രകൃതി. ഈ രണ്ട് ശക്തികളും അപരാപ്രകൃതിയാണെങ്കിലും പരാപ്രകൃതിയാണെങ്കിലും ഇത് രണ്ടും എവിടെ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഇത് രണ്ടും അല്ലാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല അല്ലെ. ഈ പ്രപഞ്ചത്തില് നിർജീവമായ വസ്തുക്കളുമുണ്ട്, ജീവനുള്ള വസ്തുക്കളുമുണ്ട്. ജീവനുള്ള ജീവസത്തെ എന്ത് പറയും? പരാപ്രകൃതി. നിർജീവമായിട്ടുള്ളത് അപരാപ്രകൃതി. അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതല്ല അപരാപ്രകൃതി. ഇത് രണ്ടും ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഇത് രണ്ടും അല്ലാതെ ഒന്നും ഈ ലോകത്തില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് പരമോന്നത സത്ത ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? പരമോന്നത സത്ത നിരപേക്ഷ വായിച്ചോളൂ. പരമോന്നത സത്ത നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. എന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷം കൊണ്ട് അവിടുത്തേക്ക് സകലതിനെയും ക്രമവൽക്കരിക്കുന്നതിന് ആവശ്യമായ പൂർണ്ണവും പരിശുദ്ധവുമായ ബുദ്ധിശക്തിയുണ്ട്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അവിടുന്ന് അത്തരത്തിൽ സകലതിന്റെയും നേതാവും രക്ഷകനും നിർദ്ദേശകനുമായി വർത്തിക്കുന്നു. അവിടുന്ന് വൈവിധ്യങ്ങളായ ശക്തിയുടെ ഉറവിടമാണ്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു അഗ്നി എന്ന് പറയുമ്പോൾ ഒരു തീ വരുമ്പോ അതിനകത്ത് എന്തൊക്കെയുണ്ട്? തീയിൽ നിന്ന് ചൂട് വരും, പ്രകാശം ഉണ്ടാവും അല്ലെ.
അത് ചൂടും പ്രകാശവും വിതരണം ചെയ്യുന്നു. അതുപോലെ ഭഗവാന്റെ ശക്തി വ്യത്യസ്ത ശക്തികളെ വ്യത്യസ്ത രീതിയിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ എല്ലാത്തിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി അദ്ദേഹം വർത്തിക്കുന്നു. അപ്പൊ എല്ലാ ശക്തികളുടെ ഉറവിടം ഭഗവാനാണ്. അദ്ദേഹം അചിന്ത്യമാണ് അല്ലെ? ഷഡൈശ്വര്യങ്ങൾ പൂർണ്ണമായി ഉള്ളവനാണ്. ഷഡൈശ്വര്യങ്ങളെല്ലാം പരിപൂർണമായിട്ടുള്ളവനാണ്. ഈ ഓരോ പാരഗ്രാഫും പ്രൂവ് ചെയ്യാണ് ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ് എന്ന്. എങ്ങനെയാണ് അദ്ദേഹം എല്ലാ ശക്തികളും അദ്ദേഹം എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതിനാൽ ഈശ്വരൻ അല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവൻ ഉണ്ടാക്കണം. ഒരുവൻ നിനക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാം. ഇവിടെ സ്ലൈഡിൽ നോക്കുമ്പോൾ എങ്ങനെ ഈശ്വരൻ എല്ലാത്തിന്റെയും ഉടമയാകുന്നു അതിന് ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിലെ നമ്മുടെ ഉടമസ്ഥാവകാശം താൽക്കാലികമാണ്, അതിനാൽ മിഥ്യയാണ്. ഒരു രാജ്യത്ത് രാജാവാണ് ആദ്യ അധികാരി, അത് കഴിഞ്ഞേ പ്രജകൾക്ക് അധികാരമുള്ളൂ. നമ്മളുടെ വീട് മരപ്പണിക്കാരൻ ഒരു മേശ ഉണ്ടാക്കുന്നു. അതായത് നമ്മൾ ഒരു കാർപ്പൻ്ററെ വെച്ചിട്ട് മേശിരി വെച്ച് മേശ ഉണ്ടാക്കുന്നു. അപ്പൊ മേശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മേശിരി പറയും ഇത് ഞാനാണ് ഈ മേശയുടെ ഉടമസ്ഥൻ എന്ന് പറയാൻ പറ്റുമോ? കാരണം മേശിരി എന്താ ചെയ്യുന്ന, തടിയെടുക്കുന്നു, അത് വെച്ച് അറുത്ത് അളന്ന് നല്ലൊരു മേശ ഉണ്ടാക്കിയത് മേശിരിയാണ് എന്ന് പറഞ്ഞാൽ ആ മേശിരിയുടെ ആകുമോ? ആരുടെ ആയിരിക്കും? വീട്ടിന്റെ ഉടമസ്ഥനല്ലേ. കാരണം ആ വീട്ടിന്റെ ഉടമസ്ഥനല്ലേ ഏൽപ്പിച്ചത്. തടി കൊടുത്തത്, തടി വാങ്ങിക്കാനും ഈ മേശിരിക്ക് പൈസ കൊടുക്കുന്നതും ഒക്കെ ഉടമസ്ഥനാണ്. അപ്പൊ അതൊരു പണിക്കാരൻ മാത്രമാണ്, മേശയുടെ ഉടമസ്ഥനാകുന്നില്ല. മേശയുടെ ഉടമസ്ഥൻ ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തിക്കാണ്, വീടിന്റെ ഉടമസ്ഥനാണ് അല്ലെ? വീട്ടുടമസ്ഥനാണ് മേശയുടെ ഉടമസ്ഥൻ. ആ മേശ ഉണ്ടാക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞ് ഒരു മരപ്പണിക്കാരന് അതിന്റെ ഉടമസ്ഥാവകാശം എടുക്കാൻ പറ്റില്ല. അതുപോലാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്. ഇവിടെ നിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു ഇതെല്ലാം എന്റേതാണെന്ന് പറയുന്നത് ഈ ഒരു മേശിരി ഈ മേശ ഉണ്ടാക്കിയത് ഞാനാ അതുകൊണ്ട് ഇത് എന്റെയാണെന്ന് പറയുന്ന പോലെയാണ്. പിന്നെ വാടകക്കാരനും ഭൂ ഉടമയും. ഒരു വാടക വീട്ടിൽ താമസിച്ചിട്ട് ഈ വീട്ടില് എന്റെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ വീട്ടിന്റെ ഉടമസ്ഥൻ വേറൊരാൾ വ്യക്തിയാണ്. അപ്പൊ അതേപോലാണ് ഈ പ്രപഞ്ചം മൊത്തവും ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ചരാചരങ്ങളിൽ ഒന്നുപോലും ഭഗവാന്റേതല്ലാതായിട്ടില്ല. അതുകൊണ്ട് ആ ഭഗവാന്റെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എല്ലാത്തിന്റെയും ഉടമസ്ഥനാണോ? ഇത് ഒരു 1976 ശ്രീല പ്രഭുപാദര് ഒരു ബിസിനസ്സുകാരനുമായിട്ട് ഉള്ള ഒരു സംഭാഷണമാണ്. ഇതാരെങ്കിലും ഒന്ന് വായിക്കാമോ ഈ സ്ലൈഡില്? ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ, ഇതുവരെ വായിക്കാൻ ചാൻസ് കിട്ടാത്തവര്. വിനോദ് പ്രഭു വായിച്ചോളൂ പ്രഭു. 1976 തുടക്കത്തിൽ മായാപൂരിൽ ഞങ്ങൾ മായാപൂർ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലൂടെ നടക്കുമ്പോൾ ജയപതാക സ്വാമി ഒരു ആജീവനാന്ത അംഗവുമായി വന്നു. കൽക്കട്ടയിൽ നിന്നുള്ള വ്യവസായിയായ ആജീവനാന്ത അംഗത്തെ അദ്ദേഹം പ്രഭുപാദർക്ക് പരിചയപ്പെടുത്തി. ഈ മനുഷ്യൻ വളരെ ബഹുമാന്യനായിരുന്നു. പ്രഭുപാദർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വ്യാപാരം? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് ഉപയോഗിക്കുന്നു, എനിക്കൊരു ഗ്ലാസ് ഫാക്ടറി ഉണ്ട്. പ്രഭുപാദർ പറഞ്ഞു, ഓ വളരെ നല്ലത്, ഗ്ലാസ് എങ്ങനെ ഉണ്ടാക്കും? ആ മനുഷ്യൻ പറഞ്ഞു, ഗ്ലാസ് നിർമ്മിച്ചത് സിലിക്കൺ കൊണ്ടാണ്, അത് മണലിലാണ്. പ്രഭുപാദർ ചോദിച്ചു, മണലിന്റെ ഉടമസ്ഥൻ ആരാണ്? ആ മനുഷ്യൻ ഭക്തനും മിടുക്കനുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഓ സ്വാമിജി, മണൽ ഭഗവാന്റെ ഉടമസ്ഥയിലാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മണലിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. പ്രഭുപാദർ ചോദിച്ചു, ഓ നിങ്ങൾ ഭഗവാനിൽ നിന്ന് മോഷ്ടിക്കുകയാണോ? പ്രഭുപാദർ ഈ മനുഷ്യനെ സംഭവ സ്ഥലത്ത് നിർത്തി. ഭക്തർ ചിരിച്ചു, ആ മനുഷ്യനും ചിരിച്ചു. പിന്നെ അവർ അല്പം പിന്നോട്ട് പോയി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തി പറഞ്ഞു, പ്രഭുപാദ, ഞാൻ ദാനധർമ്മം നൽകുന്നു. പ്രഭുപാദർ പറഞ്ഞു, ഓ അപ്പോൾ നിങ്ങൾ ഒരു ചെറിയ കള്ളനാണ്. പ്രഭുപാദർ അയാളെ പൂക്കിൽ നിന്ന് വിടാൻ പോകുന്നില്ല. പ്രഭുപാദർ ഒരു വലിയ മനുഷ്യനെ കള്ളൻ എന്ന് വിളിച്ചത് എങ്ങനെയെന്ന് ചിന്തിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അത് ഫലപ്രദമായ രീതിയിൽ ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദയാനന്ദദാസ് പ്രഭുപാദരുടെ മെമ്മറീസ് പറഞ്ഞപ്പോ ഉള്ളതാണ്.
അപ്പൊ പ്രഭുപാദര ആ ഉടമസ്ഥൻ ഭഗവാനാന്ന് കാണിച്ചിട്ടുണ്ടോ? ഞാന് ഒരു ഗ്ലാസ് കമ്പനി, എനിക്കൊരു സ്വന്തമായിട്ട് ഗ്ലാസ് ഫാക്ടറി ഉണ്ട്, ഇത് എന്റെ ഫാക്ടറിയാന്നുള്ള പറഞ്ഞു. അപ്പോഴാണ് പ്രഭുപാദ ചോദിച്ചത്, ഗ്ലാസ് എങ്ങനെ ഉണ്ടാക്കും? അത് സിലിക്കണിൽ നിന്നാണ്, മണലിൽ നിന്നാണ് കിട്ടുന്നത്. മണൽ ആരുടെയാണ്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഇദ്ദേഹം ഒരു ഭക്തനും ആയതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഭഗവാനാണ് ഇതിന്റെ ഉടമസ്ഥൻ സ്വാമിജി എന്ന് പറയുന്നു. അപ്പോ നിങ്ങൾ ഭഗവാന്റെ വസ്തുക്കൾ മോഷ്ടിക്കുകയാണോ എന്ന് ചോദിക്കുന്നു അല്ലെ. പിന്നീട് അദ്ദേഹം പോയി ദാനധർമ്മമൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ, നിങ്ങളപ്പോ ചെറിയ കള്ളനാണ്, വലിയ കള്ളനല്ല, ചെറിയ കള്ളനാണ്. അപ്പൊ ആ ഒരു വലിയ വ്യവസായിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്, നല്ല നർമ്മത്തിലൂടെ ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പ്രഭുപാദ. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, എല്ലാവരും അവരവരുടെ കോട്ട, അവരവർക്ക് അർഹിക്കപ്പെട്ടത്, അതായത് തേന തെക്തേന ഭുഞ്ചീത മകൃത കസ്യ സിദ്ധനം, അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്, ഈ ജഗത്തിലുള്ള സർവ്വതും ചരാചരങ്ങളുടെയും ഉടമസ്ഥനും നിയന്താവും ഭഗവാനാണെന്നുള്ളതാണ് ഇത്രയും പാരഗ്രാഫിലൂടെ കണ്ടത്. അപ്പൊ ഇനി അവരവർക്ക് കോട്ടയിലുള്ളത് അവർ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ കാണാം, പ്രകൃതിയിലെ വിവിധ മൃഗങ്ങൾ അവയുടെ വിഹിതത്തെക്കാൾ കൂടുതൽ എടുക്കില്ല. ശരിക്കും മൃഗങ്ങള്, പക്ഷികള്, മനുഷ്യന് താഴെയുള്ള മറ്റു ജീവജാലങ്ങളെ നോക്കൂ, അവരെല്ലാം പ്രകൃതി നിയമം അനുസരിച്ചാണ് ജീവിക്കുന്നത് അല്ലെ. അവരവർക്ക് ആവശ്യമുള്ളത് ഭക്ഷിക്കും, പോകും, കൂടുതൽ എടുക്കില്ല. നമ്മള് ഉപദേശാമൃതം കണ്ടപ്പോഴും ഒരു ഉദാഹരണം കണ്ടു. ഒരു ചാക്ക് അരി ഇട്ട് കഴിഞ്ഞാൽ പക്ഷികൾ എന്ത് ചെയ്യും? അതിനാവശ്യമുള്ളത് കൊത്തി തിന്നിട്ട് പോകും. പക്ഷെ മനുഷ്യനാണ് ഈ ആർത്തി കൂടി അത് എല്ലാം സ്വരൂപിച്ച് മറ്റുള്ളവനുള്ളതും കൂടി എടുക്കുക. ഇപ്പൊ ഒരു വന്യമൃഗം എന്ന് പറയുമ്പോൾ ഒരു കടുവ എന്ന് പറയുമ്പോൾ അത് അതിന്റെ ഭക്ഷണം എന്ന് പറയുന്ന മറ്റൊരു ജീവനാണ്. അത് പുല്ല് തിന്നുന്നില്ല, അതിന്റെ കോട്ടയിലുള്ളതല്ല പുല്ല്. അത് മറ്റ് അതിന് വിശക്കുമ്പോൾ വേറെ മാനിനെ മുയലിനെയൊക്കെ പിടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പശുവിന്റെ കാര്യം എടുക്കാം. പശു പാല് കുടിക്കുമോ? പശു എന്താ കഴിക്കുക? പശു പുല്ല് അല്ലെ, വൈക്കോല്, പിന്നെ നമ്മൾ കാടി കൊടുക്കും. ഇതാണ് പശുവിന്റെ ഭക്ഷണം. പക്ഷെ പശു തരുന്നത് പാലാണ്. അത് പശു പാല് കുടിക്കുന്നില്ല. ഒരു പശു പുല്ല്, വൈക്കോൽ എന്നിവ കഴിക്കുകയും പാല് നൽകുകയും ചെയ്യുന്നു. പശു തനിയെ പാല് കുടിക്കുന്നില്ല. അതാണ് ഇവിടെ 17ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫില് പറയുന്നുണ്ട്. ആ 2ാമത്തെ പാരഗ്രാഫില്, ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. ഉദാഹരണമായി, പശു പാല് നൽകുന്നു, അവൾ ആ പാൽ സ്വയം കുടിക്കുന്നില്ല, അവൾ പുല്ലും ധാന്യവും ആഹരിക്കുന്നു. പാലാണെങ്കിൽ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈശ്വരന്റെ ക്രമീകരണം അത്തരത്തിലുള്ളതാണ്. അവിടുന്ന് നമുക്കായി ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അവരുടെ എല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടാവേണ്ടതുമാണ്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഉദാഹരണത്തിന്. ഹരീഷ്ണമാലജി, വായിച്ചോളൂ. ഉദാഹരണത്തിന്, ഒരു വീട് മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റു പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. ശ്രീ ഈശോപനിഷത്തിന്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ലെന്ന് അറിയാൻ കഴിയും. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ സംഘടിപ്പിച്ച് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതാണ് നമ്മള് ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ നമ്മളാണ് എന്ന് ചിന്തിക്കേണ്ടത്. കൂടാതെ നമുക്ക് ചിലര് പറയും, ഇനിയിപ്പം മാവില് മാമ്പഴം വരുന്നുണ്ട്. അപ്പൊ ആ മാവില് മാമ്പഴം വരുമ്പോ അത് മാവ് ആ മാമ്പഴം കഴിക്കുന്നുണ്ടോ? അത് മറ്റുള്ളവർക്ക് വേണ്ടി തരുന്നതാണല്ലേ ആ മാങ്ങ. അയ്യോ അത് മാവിന്റെയാണ് ആ മാമ്പഴം, അതുകൊണ്ട് നമ്മൾ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? പക്ഷികൾ അത്രയും മാങ്ങയൊന്നും പക്ഷികൾ കഴിക്കില്ല. അതിനാവശ്യമുള്ളത് കഴിക്കും, ബാക്കിയുള്ളത്
അത് ചീഞ്ഞളിഞ്ഞ് താഴെ വീണ് അത് നശിച്ചു പോവുകയാണ്, അത് ഉപയോഗമില്ലാതെ പോകുന്നു. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ടും വെജിറ്റബിൾസ് ആയിട്ടും ഒക്കെ ഇത് നമുക്ക് വേണ്ടി തരികയാണ്. അപ്പൊ നമുക്കുള്ള കോട്ടയാണ് ആ മാങ്ങ സ്വീകരിക്കുക എന്നുള്ളത്, നമുക്കുള്ള കോട്ടയാണ്. മാവിന്റെ കോട്ട എന്താണ്? അതിന് വെളിച്ചവും മണ്ണും വെള്ളവും ഒക്കെ അല്ലാതെ കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് ഓരോരുത്തർക്കും ഓരോ കോട്ട ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അത് സ്വീകരിച്ച് മറ്റുള്ളവന്റെ പിടിച്ചു പറിക്കാതെ ജീവിക്കണമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് പാരഗ്രാഫില് കമ്മ്യൂണിസം, ക്യാപിറ്റലിസ്റ്റ് ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതൊന്ന് വായിക്കാമോ? ആധുനിക സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും. പരീക്ഷണങ്ങൾ. ആ. ആധുനിക സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിൽ ഒരു വലിയ തർക്കം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു അഖില ലോക വ്യാപ്തി കൈവന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ലോകം ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുകയും പൂച്ചയെയും പട്ടിയെയും പോലെ മുരളുകയും ചെയ്യുന്നു. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ അതിന് ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ കഴിയും. വൈദിക സന്ദേശം ഉൾക്കൊള്ളുകയും ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുകയും വേണം. ഈശ്വര കൃപയാൽ യാതൊരു സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ സന്തുഷ്ടമാകേണ്ടതാണ്. ഈശ്വരന്റെ മാത്രം വസ്തുക്കളായ പ്രകൃതി വിഭവങ്ങളെ പറ്റി കമ്മ്യൂണിസ്റ്റുകാരോ മുതലാളിമാരോ മറ്റേതു പാർട്ടിയോ ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നിടത്തോളം കാലം സമാധാനം കൈവരികയില്ല. രാഷ്ട്രീയ ഉപജാപങ്ങളിലൂടെ മാത്രം മുതലാളി വർഗത്തിന് കമ്മ്യൂണിസ്റ്റുകാരെ അമർത്തുവാനോ കമ്മ്യൂണിസ്റ്റുകൾക്ക് നഷ്ടപ്പെട്ട അപ്പത്തിനു വേണ്ടി മുതലാളി വർഗത്തോട് ഏറ്റുമുട്ടി വിജയം വരിക്കാനോ സാധ്യമല്ലെന്ന് തീർച്ച. പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാത്ത പക്ഷം അവർ തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നവയെല്ലാം കവർന്നെടുത്തവയാണ്. തൽഫലമായി പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരായിത്തീരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും മുതലാളിത്ത ഭരണാധികാരികളും ആറ്റം ബോംബുകൾ കൈവശം വെക്കുന്നു. പരമപുരുഷന്റെ ഉടമാവകാശം അംഗീകരിക്കാത്ത പക്ഷം ഈ അണുബോംബ് തന്നെ രണ്ടു പക്ഷത്തിന്റെയും നാശം വരുത്തും. അങ്ങനെ സ്വന്തം ലക്ഷ്യമാക്കിയും ലോകസമാധാനത്തെ ലക്ഷ്യമാക്കിയും ഇരു വിഭാഗവും ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ കമ്മ്യൂണിസം, മുതലാളിത്തം, വർണ്ണാശ്രമധർമ്മം. അപ്പൊ ശരിക്കും ഒരു ഈശാവാസ്യം നമ്മൾ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുന്ന പോലാണ്. പക്ഷെ കാലക്രമേണ കലിയുഗത്തിന്റെ ഇൻഫ്ലുവൻസ് കാരണം വർണ്ണാശ്രമധർമ്മം മൊത്തവും നശിക്കാൻ തുടങ്ങി. ബ്രാഹ്മണര് കലിയുഗം തുടങ്ങി എന്ന് നമ്മൾ ആദ്യത്തെ സ്കന്ധത്തില്, ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ സ്കന്ധത്തിൽ നമ്മൾ കാണാല്ലേ, പരീക്ഷത്തിന് മനസ്സിലായി കലി വന്നു എന്നുള്ളത്. അതെപ്പോഴാ മനസ്സിലായത്? പരീക്ഷത്തിന് ആദ്യം തന്നെ പശുക്കളെയെല്ലാം അറക്കുന്നതല്ലേ, പശുവിനെ കലി വന്ന് അടിക്കുന്നു. ഓക്കെ, അതിനുശേഷം എന്ത് സംഭവിച്ചു? ആദ്യത്തെ ബ്രാഹ്മണൻ ക്ഷയിച്ചു തുടങ്ങിയത് എപ്പോഴാണ്? ബ്രാഹ്മണൻ ക്ഷയിച്ചു എന്ന് മനസ്സിലായത് എപ്പോഴാണ്? പരീക്ഷത്തിനെ ശൃംഗി ശപിക്കുമ്പോഴാണ്, അല്ലെ? ശൃംഗി ശപിക്കുന്നു. അപ്പൊ ശൃംഗി ശപിക്കുമ്പോൾ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണ ആ ക്വാളിറ്റി, ബ്രാഹ്മണന്റെ ആ ശക്തിയെ ദുരുപയോഗം ചെയ്യാണ് ചെയ്തത്. അവിടം തൊട്ട് ബ്രാഹ്മണൻ കറപ്റ്റായി തുടങ്ങി, കറക്റ്റായിട്ട് പോകുന്നില്ല. പിന്നെ കാലക്രമേണ ബ്രാഹ്മണരെല്ലാരും പൈസയ്ക്ക് വേണ്ടിയും മാത്രം പേരിന് മാത്രം ബ്രാഹ്മണനായി ദ്വിജബന്ധുവായിട്ട് ജീവിക്കാൻ തുടങ്ങി. അപ്പൊ ഈ നമ്മുടെ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അപ്പൊ ക്ഷത്രിയന്മാര് ഭരിക്കുന്നത് ബ്രാഹ്മണര് കൊടുക്കുന്ന നിർദ്ദേശം വെച്ചിട്ടാണ്. അവരെ ഉപദേശിക്കും, അല്ലെ? ബ്രാഹ്മണർ ഉപദേശിക്കുമ്പോൾ അതനുസരിച്ചാണ് ക്ഷത്രിയൻ ഭരിക്കുന്നത്. പക്ഷെ ബ്രാഹ്മണ കുലം തന്നെ ഇങ്ങനെ ആയി പോയപ്പോ ക്ഷത്രിയന്മാര് അവരുടെ ഇഷ്ടത്തിന് ഭരിക്കാൻ തുടങ്ങി. അങ്ങനെ ക്ഷത്രിയ മേൽക്കോയ്മ ഉണ്ടായി. ക്ഷത്രിയന്മാരുടെ മേൽക്കോയ്മയില് അവർക്ക് ഉപദേശം കിട്ടാതെ ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവര് ബാക്കിയുള്ളവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അവരുടെ കീഴിലുള്ള വൈശ്യ, ശൂദ്ര അങ്ങനെയുള്ളവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ കൾച്ചർ തന്നെ നശിക്കാൻ തുടങ്ങി. അപ്പൊ ബ്രാഹ്മണര് ഭൗതികവാദികളായി,
ക്ഷത്രിയര് ആഹ് ചൂഷണം ചെയ്യാൻ തുടങ്ങി ബാക്കി താഴെയുള്ളവരെ. അപ്പം ഇപ്പൊ എന്താണ്, ആൾക്കാർക്ക് ബ്രാഹ്മണരെയും വിശ്വാസമില്ല, ക്ഷത്രിയരെയും വിശ്വാസമില്ല. അങ്ങനെ വൈശ്യര് ഇതിന് ഇതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ വൈശ്യര് ഇതിനെതിരെ പ്രവർത്തിക്കുന്നതിന്റെ കാരണം ഈ ക്ഷത്രിയന്മാർ ഒരുപാട് ടാക്സ് ഒക്കെ ഏർപ്പാട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ വൈശ്യർക്ക് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ് ഈ ഓരോ റെവല്യൂഷൻ വരുന്നത്. അപ്പൊ ഈ ഫ്രഞ്ച് റെവല്യൂഷൻ എന്ന് പറഞ്ഞ് വരുന്നത് തന്നെ ഈ ക്ഷത്രിയന്മാരുടെ ഈ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ്. അപ്പൊ അങ്ങനെയാണ് ഈ ക്യാപിറ്റലിസം, ഈ വൈശ്യന്മാര് തുടങ്ങി വെച്ചതാണ് ഈ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്, മുതലാളിത്തം. അപ്പൊ അവിടെ എന്ന് പറയുമ്പോ ബിസിനസ്സുകാരാണ് അവിടെ റൂൾ ചെയ്യുന്നത്. അവരെന്ത് ചെയ്യാൻ തുടങ്ങി, താഴെയുള്ളവരെ ചതിക്കാനും അവരെ ചൂഷണം ചെയ്യാൻ, അതായത് ശൂദ്രരെ ചൂഷണം ചെയ്യാനും അവരെ ചതിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ അതിനെതിരായിട്ടാണ് ഈ റഷ്യൻ റവല്യൂഷൻ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫസ്റ്റ് വേൾഡ് വാർ വരുന്നു. അങ്ങനെ അവസാനം ശൂദ്രര്, അതായത് കമ്മ്യൂണിസം വരിക എന്ന് പറഞ്ഞാല് ശൂദ്രര് മേൽക്കോയ്മ കൊടുക്കുകയാണ്. അപ്പൊ ആ ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, ഈ ക്യാപിറ്റലിസ്റ്റുകാർക്ക് ലാഭം കിട്ടുന്നത് താഴെയുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് അവരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കുക. അവർക്ക് ആർത്തിയാണ്, അവരുടെ സ്വന്തം കാര്യങ്ങൾ, ഞാൻ ഉടമസ്ഥനാണ് അതുകൊണ്ട് ഇത് എനിക്കുള്ളതാണ്, അതാണ് അവരുടെ ഒരു സിദ്ധാന്തം. പക്ഷെ കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിലാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഈ രാജ്യത്ത് താമസിക്കുന്ന എല്ലാവർക്കും ഇത് അവകാശപ്പെട്ടതാണ്. പക്ഷെ അതങ്ങനെ ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഓരോ കാര്യമുണ്ട്. എല്ലാവർക്കും ഒരേ കാര്യം അവകാശപ്പെടുന്നത് അത് ശരിക്കും അങ്ങനെ പോയാലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ അത് തെറ്റാണ്. ഈശാവാസ്യം അനുസരിച്ച് അവരവർക്ക് ഓരോരോ കാര്യമുണ്ട്. കമ്മ്യൂണിസം വെച്ചിട്ട് എന്താണ്, ഒരു കാര്യം എല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയുന്നു. പെട്ടെന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും എല്ലാവർക്കും അവകാശം കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അത് പ്രാക്ടിക്കൽ അല്ല. അങ്ങനെ ഓരോ കോട്ടയിൽ ഓരോ വ്യക്തികൾക്ക് ഓരോരോ അവകാശമുണ്ട്, അതാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഈശാവാസ്യം നമ്മളോട് പറയുന്നത് എന്താണ്, ഭഗവാനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്, ഭഗവാനാണ് ഉടമസ്ഥൻ. അപ്പോൾ അത് മനസ്സിലാക്കാതെ നമ്മൾ ജീവിച്ചാൽ ആ ഭഗവാന് വേണ്ടി നമ്മൾ ശരിക്കും ഫോളോ ചെയ്യുന്ന എന്താണ്, ഭാഗവത കമ്മ്യൂണിസമാണ്. സാധാ കമ്മ്യൂണിസം അല്ല, ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാല് കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിൽ എല്ലാ ഭരണകൂടത്തിൻ്റെതാണ് എന്ന് അവർ പറയുന്നു. എല്ലാം ദൈവത്തിൻ്റെതാണ്. നമ്മളെ സംബന്ധിച്ച് എന്താണ്, വസുദൈവ കുടുംബകം, എല്ലാം ഭഗവാന്റേതാണ്, എല്ലാം ആ പരമപുരുഷന്റേതാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, ആ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഒന്നും ആരുടേതുമാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. അല്ല, ഇതാണ് ഭാഗവത കമ്മ്യൂണിസം, അതിനാൽ എല്ലാം ഭഗവാന്റേതാണ്. ഇവിടെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കൃത്രിമ ഭൗതിക സമത്വം അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പൊ ഭൗതിക സമത്വം അടിച്ചേൽപ്പിക്കുന്നതാണ് കമ്മ്യൂണിസം. കഴിവുള്ളവർക്ക് പ്രതിഫലം ലഭിക്കില്ല, ആളുകൾ അലസരായി തീരുന്നു, ഭൂരിഭാഗം ജനങ്ങളും ക്ഷാമത്തിലാണ് ജീവിക്കുന്നത്, അതിനാൽ അസംതൃപ്തരായി തുടരുന്നു. ഇപ്പൊ തന്നെ നമുക്ക് ഒരു ജോബിന്റെ എടുക്കുമ്പോൾ ഒരുപാട് റിസർവേഷൻ വരുന്നത് കൊണ്ട് തന്നെ അർഹതയുള്ള പലർക്കും ജോലി കിട്ടാറില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അല്ലെ, ജോബ് വേക്കൻസി ഒക്കെ വരുമ്പോൾ അർഹതയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ളവർ, അവർ ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് താഴ്ന്നുള്ളവർക്ക് അവകാശം എന്ന് പറഞ്ഞ് കിട്ടുന്നില്ല. അതാണ്, കഴിവുള്ളവർക്ക് പ്രതിഫലം കിട്ടുന്നില്ല. ഈ കമ്മ്യൂണിസം എല്ലാ സമത്വം അടിച്ചേൽപ്പിക്കുമ്പോൾ അലസന്മാരാകുന്നു ആളുകൾ, ഭൂരിഭാഗം ജനങ്ങളും ക്ഷാമത്തിലാണ് ജീവിക്കുന്നത്. ഇനി മുതലാളിത്തം എന്ന് പറഞ്ഞാൽ സ്ഥാനവും അധികാരവും നിർണ്ണയിക്കാൻ സമ്പത്തിനെ അനുവദിക്കുന്നു, സമ്പന്നർ ദരിദ്രരെ ചൂഷണം ചെയ്യുന്നു, അതാണ് ക്യാപിറ്റലിസം. അവര് താഴെയുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു. കടുത്ത മത്സരവും അരക്ഷിതാവസ്ഥയും, എല്ലാവരും പണത്തോട് അത്യാഗ്രഹികളാണ്, അതിനാൽ എല്ലാവരും അസംതൃപ്തരാണ്. വർണ്ണാശ്രമം, എല്ലാ ആളുകളുടെയും സമ്പൂർണ്ണ ആത്മീയ സമത്വം അവരുടെ ഭൗതിക വൈവിധ്യങ്ങളായി സമന്വയിപ്പിക്കുന്നു. അപ്പൊ വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെ ജോലി ചെയ്യുക, ക്ഷത്രിയന്റെ ജോലി. അപ്പൊ അത് 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇല്ല, എല്ലാവർക്കും എല്ലാം ഈക്വൽ ആണ് എന്നുള്ളതാണ് പറയുന്നത്. ഓരോരുത്തരും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് ഏർപ്പെടുന്നു. ഗുണവും കർമ്മം, അല്ലെ, ചാതുർവർണ്ണയം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണവും കർമ്മം അനുസരിച്ച് ഓരോരുത്തർ, അതാണ് ശരിക്കും വേണ്ടത്. പക്ഷെ ഇന്ന് നമുക്ക് വർണ്ണാശ്രമം മൊത്തവും ഇല്ല, വർണ്ണാശ്രമം നശിച്ചിരിക്കുന്നത് കൊണ്ടാണ്
ഇപ്പൊ ആർക്കും ആ സംതൃപ്തി കിട്ടാത്തത്, അസംതൃപ്തരാകും. ഈശാവാസി അനുസരിച്ച് നമ്മൾ എന്താണ് ഫോളോ ചെയ്യേണ്ടത്? ഭാഗവത കമ്മ്യൂണിസം. എല്ലാം ഭഗവാന്റേതാണ്, എല്ലാം ഈ ഭരണകൂടത്തിൻ്റെന്നല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്ന അവബോധത്തിലേക്ക് വരിക. ഈശാവാസ്യ തത്വം അനുസരിച്ച് ജീവിക്കുന്നു. ഒരു മനുഷ്യൻ വേദസാഹിത്യത്തിലെ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം വളരെ അപകടകരമായി തീരുന്നു. ഇത് അടുത്ത ശ്ലോകത്തിന്റെ ആട്ടോ, അടുത്ത മന്ത്രത്തിന്റെ. നമ്മുടെ സ്ലൈഡിൽ ഇത്രയേ ഉള്ളൂ. ഇത് അടുത്ത മന്ത്രത്തിന്റെയാണ് ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പാരഗ്രാഫ് ഒന്ന് നോക്കാം. പട്ടികളെയും പൂച്ചകളെയും പോലെ. അതൊന്ന് വായിക്കാമോ? 18ാമത്തെ പേജിൽ. പ്രഭു വായിച്ചോളൂ. ശ്യാം സുന്ദർ. ഹരേ കൃഷ്ണ. പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി അവനുണ്ടാകണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളതത്രേ, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ളതല്ല. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശനം മേൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിനു വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. പക്ഷേ തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്കു വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ പ്രകൃതി നിയമം ലംഘിച്ചതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മൃഗങ്ങൾക്ക് പാപം ഏൽക്കില്ല അല്ലേ? കാരണം എല്ലാ മൃഗങ്ങളും പക്ഷികളും പ്രകൃതി നിയമം അനുസരിച്ചാണ് ജീവിക്കുന്നത്. ഒരു മൃഗം ഒരു പൂച്ചയും ഒരു നായയും തമ്മില് വഴക്കുണ്ടാക്കി പൂച്ച ചത്തുപോയെന്ന് പറഞ്ഞ് നായക്ക് അതിന്റെ പാപം കിട്ടുമോ? ഇല്ല. അത് പ്രകൃതിപരമായിട്ട് അത് രണ്ട് ശത്രുക്കളാണ്. അതുപോലെ ഒരു പൂച്ച എലിയെ കൊന്നു കഴിഞ്ഞാൽ പൂച്ചയ്ക്ക് അതിന്റെ പാപം കിട്ടില്ല. പക്ഷെ മനുഷ്യ ജീവിതം മൃഗങ്ങളെ പോലെ ജീവിക്കാനുള്ളതല്ല. അത്രയും 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മാത്രമേ ആ മനുഷ്യർ വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യ ഗണത്തിൽ വരുന്നവര് തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യാണ്? പ്രകൃതി നിയമത്തെ ലംഘിക്കുകയാണ്. അപ്പൊ ആ ലംഘിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷിക്കപ്പെടും. എല്ലാവരും അത് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്ന് പറയുന്നത് കൊണ്ടോ എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ല. തീർച്ചയായിട്ടും അവർക്ക് ആ ശിക്ഷ കിട്ടിയിരിക്കും. കാരണം അതാണ് ആ പ്രകൃതി നിയമം. അപ്പോ മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാക്കാൻ നിവർത്തിയില്ല. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണം പച്ച മാംസമാണ്. സസ്യബുക്കുകളും മാംസബുക്കുകളുമായി നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും കാണാം. എന്നാൽ അവയൊന്നും ഈശ്വരേച്ഛയാലുള്ള പ്രകൃതി നിയമം ലംഘിക്കുന്നില്ല. മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അതിലും താഴെ മറ്റ് ജീവവർഗങ്ങൾ എന്നിവ പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കുന്നു. അതിനാൽ അവയ്ക്ക് പാപത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. വൈദിക ശാസനങ്ങൾ അവയ്ക്ക് വേണ്ടി ഉപദേശിച്ചുള്ളതല്ല. മനുഷ്യജന്മം മാത്രമാണ് ചുമതലാബോധത്തോട് കൂടിയത്. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ചിലര് പറയല്ലേ ഞാൻ സസ്യബുക്കാണ്. പക്ഷെ സസ്യബുക്കാണ് എന്ന് പറഞ്ഞ് അവര് പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നില്ല, ഞാൻ കറക്റ്റായിട്ട് പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം സസ്യങ്ങളും എന്താണ്? അതിനും ജീവനുള്ളതാണ്. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമാകും. ജീവോ ജീവസ്യ ജീവനം ഭക്ഷണമായി തീരുകയാണെന്ന് പ്രകൃതി നിയമമാണ്. മനുഷ്യൻ പരമപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കണം. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിനും അതിൽ നിന്ന് പ്രകൃതി നിയമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയാനും ആ അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തി ഉള്ളതാണ്. വൈദിക ശാസനകൾ നിരാകരിക്കുന്ന ഒരുവന്റെ ജീവിതം അപകട സാധ്യതയിലേക്ക് നീങ്ങുന്നു. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. തന്റെ സകല വസ്തുക്കളും എന്തിന് ഉപയോഗിക്കണം? ഭഗവാന് വേണ്ടി, ഭഗവത് സേവനത്തിന് വേണ്ടി അർഹിക്കാൻ
ഉപയോഗിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. ബാക്കിയൊന്ന് വായിക്കാമോ? അടുത്ത 20-ാമത്തെ പേജില് ഹരേ കൃഷ്ണ മാതാജി. ഇതുകൊണ്ടല്ല മാതാജി, ഇത് തന്റെ ചുമതലകൾ ഉചിതമായി നിർവഹിക്കാതെ മുതലല്ലേ? ഹരേ കൃഷ്ണ. അതെ മാതാജി, അവിടുന്ന് മുതൽ തന്നെ വായിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് തന്റെ ചുമതലകൾ ഉചിതമായി നിർവഹിക്കാൻ അയാളെ പ്രാപ്തനാക്കും. ഭഗവാൻ തന്റെ ഭക്തരുടെ കൈകളിൽ താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ നേരിട്ട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യൻ യഥാർത്ഥ സസ്യാഹാരിയായാൽ മാത്രം പോരാ, ഭഗവാന്റെ ഭക്തനാവുകയും തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാൻ നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. ഇങ്ങനെയുള്ള ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തന് മാത്രമേ ജീവിതത്തിൽ സ്വന്തം ചുമതല ഭംഗിയായി നിർവഹിക്കാൻ കഴിയൂ. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവൻ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതര യാതനകൾക്ക് വിധേയനാവുകയും ചെയ്യും. ഭഗവത്ഗീത 3:13. ഹരേ കൃഷ്ണ. മാതാജി ലെഫ്റ്റ് ആയാ? ഹരേ കൃഷ്ണ. വേദമാതാജി ലെഫ്റ്റ് ആയെന്ന് തോന്നുന്നു. ലെഫ്റ്റ് പോയിട്ടുണ്ട് മാതാജി. അത് വരും. എത്തി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? കേക്കാം മാതാജി. ലെഫ്റ്റ് ആയിരുന്നു ഇത്രയും സമയം. ഓക്കെ. എവിടം വരെ നമ്മൾ ആ പാരഗ്രാഫ് വായിക്കായിരുന്നു ഞാൻ. അത് കേട്ടിരുന്നോ? അത് കേട്ടു. പാരഗ്രാഫ് വായിച്ചു കേട്ട് വായിക്കാനും പറയുന്ന കേട്ടു. അതിനുശേഷം മാതാജി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണല്ലേ ലെഫ്റ്റ് ആയി പോയത്. അപ്പൊ ഒന്ന് വായിക്കാമോ? 20-ാമത്തെ പേജില്. ഞാൻ വായിച്ചായിരുന്നു. എനിക്ക് വായിച്ചല്ലേ? ഓക്കെ. ഞാൻ കേട്ടി. ശരി. ആ പാരഗ്രാഫ് വായിച്ചല്ലേ? ഓക്കെ. ശരി. അപ്പൊ അവിടെ പറയുന്നത് ഭഗവാൻ തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മനഃ. ഒരു മനുഷ്യൻ യഥാർത്ഥ സസ്യാഹാരിയായാൽ മാത്രം പോരാ, എന്തുകൂടാകണം? ഭക്തനാവുകയും തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. അപ്പൊ ഞാനൊരു വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാന് നിവേദിച്ച് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. അപ്പൊ ഈ ബോധത്തിൽ പ്രവർത്തിക്കുമ്പോഴേ നമ്മൾ ശരിയായിട്ട് ജീവിക്കുന്നുള്ളൂ. ഭഗവാൻ അർപ്പിക്കാതെ നാം കഴിക്കുന്ന എന്താണ്? പാപമാണ് ഭുജിക്കുന്നത്. അപ്പൊ അടുത്ത പാരഗ്രാഫ് കൂടെ വായിക്കാമോ? ഭഗവാന്റെ ഉടമസ്ഥാവകാശം. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ മാതാജി. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുന്നതിലൂടെ അറിഞ്ഞുകൊണ്ട് പ്രകൃതി നിയമങ്ങളെ ലംഘിക്കുന്നത് തന്നെ പാപത്തിന്റെ മൂലകാരണം. പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. മറിച്ച് ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അനുസരിക്കുന്ന അനാവശ്യമായ ആസക്തിയോ വെറുപ്പോ പുലർത്താത്ത വ്യക്തി തീർച്ചയായും പരമപ്രഭുവാൽ അംഗീകരിക്കപ്പെടുന്നു. ഇപ്രകാരം അയാൾ ശാശ്വത ഭവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ പ്രാപ്തനാകും. ഹരേ കൃഷ്ണ മത. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ നമ്മള് ഭഗവാൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കണം അല്ലെ? അങ്ങനെ നമ്മൾ ജീവിച്ചാൽ ശാശ്വതമായ ഭഗവത് സന്നിധാനത്തിൽ നമുക്ക് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത് ഈ 2ഉം 3ഉം മന്ത്രങ്ങളിൽ അത് പറയും. 2ാമത്തെ മന്ത്രത്തിൽ നമ്മൾ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് ജീവിച്ചാൽ എന്ത് കിട്ടും? അതിനെതിരായിട്ട് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഈ പറഞ്ഞ ശ്ലോകം നമ്മുടെ ജീവിത
അപ്പൊ നമുക്ക് അർഹിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ ഭക്ഷണത്തിന്റെ കാര്യം ഇവിടെ നമ്മളിപ്പോ ഈ പാരഗ്രാഫുകളിലൂടെ മനസ്സിലാക്കി. എന്താണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം? നമുക്ക് അർഹിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭഗവാന് ഓഫർ ചെയ്തതിനു ശേഷം ആ അത് മാത്രം സ്വീകരിക്കത്തുള്ളൂ. അത് മാത്രം സ്വീകരിക്കുക. അപ്പൊ സസ്യ ബുക്കായി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഭഗവാന് കൊടുത്തതിന് ശേഷം കഴിച്ചാലേ അതാണ് സാങ്ക്ടിഫൈഡ് ഫുഡ് ആവത്തുള്ളൂ. സാങ്ഷൻ ചെയ്യുന്നു. സാങ്ക്ടിഫൈഡ്, സാങ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വെജിറ്റേറിയൻ ഡയറ്റ് ആണ് മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അതാണ് സാങ്ഷൻ. പക്ഷെ അത് മാത്രം പോരാ, എന്ത് ചെയ്യണം? സാങ്ക്ടിഫൈ ചെയ്യാന്ന് പറയും. അതായത് ഭഗവാന് കൊടുത്ത് ഭഗവാൻ അത് പ്രസാദമാക്കി കഴിക്കും. ഓക്കെ, അത് ഭക്ഷണത്തിന്റെ കാര്യം. ഇനി നമുക്ക് നമ്മളെ വസ്തുക്കളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഇന്ന് പല കോർട്ടിലുള്ള കേസുകളും ഒരുവന്റെ വസ്തു മറ്റൊരുവൻ പിടിച്ചെടുക്കുന്നു എന്നുള്ളതാണ് അല്ലെ. അവനവന് കിട്ടുന്ന വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവന്റെ പിടിച്ചടക്കാതിരിക്കുക. ഈ ചിലർ ഈ വേലി കെട്ടിയിട്ട് അവനവനെ അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. മാതാജി മ്യൂട്ടായി പോയി. മാതാജി മ്യൂട്ടായി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടായിരുന്നു. ഇപ്പൊ മ്യൂട്ട്. മാതാജിക്ക് എന്തോ നെറ്റ് ഇഷ്യൂ ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഇപ്പൊ കേൾക്കാമോ? കേൾക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ. പ്രേമാഞ്ജന പ്രഭു ആണേ ഹോസ്റ്റ്. ഞാൻ ഓക്കെ ശരി. ഓക്കെ, അപ്പം നമ്മൾ വസ്തുക്കളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റവൻ്റെത് പിടിച്ചെടുക്കാതിരിക്കുക. നമുക്ക് ദൈവമായിട്ട് നമ്മളുടെ പൂർവികരിൽ കൂടെ നമുക്ക് വസ്തുക്കൾ കിട്ടാം, അല്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കുന്ന വസ്തുക്കൾ കിട്ടാം. അതിനപ്പുറമായിട്ട് നമ്മൾ സ്വീകരിക്കാതിരിക്കുക. അതാണ് വസ്തുക്കളുടെ. ചിലരുണ്ടല്ലേ ഈ വേലി കെട്ടുമ്പോഴൊക്കെ കുറച്ച് മാറ്റി അങ്ങോട്ട് കയറ്റി വേലി കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് അതും കൂടെ അടിച്ചു മാറ്റാനുള്ളത്. അതെല്ലാം ഒരു അവനവനെ അർഹിക്കുന്നതിനപ്പുറം അവൻ ചെയ്യുന്നതാണ്. പിന്നെ ധനം സമ്പാദിക്കുമ്പോൾ നമ്മൾ നേരായിട്ടുള്ള വഴിയിലുള്ള മാത്രം ധനം സമ്പാദിക്കുക. കൂടാതെ ധനം സമ്പാദിച്ച് സ്വരൂപിച്ച് വെക്കുകയല്ല ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം അല്ലെ. നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തന്നിട്ടുണ്ട് ഗൃഹസ്ഥാശ്രമികൾ എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നുള്ളത്. 50, 25, 25 എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുന്നു അല്ലേ. പിന്നെ നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മളുടെ ജോലി ഈ 4 യമനിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ല. അതായത് ഒരു ലിക്കർ ഷോപ്പിൽ ജോലി ചെയ്യുക, അറവുശാലയിൽ ജോലി ചെയ്യുക, പിന്നെ ഈ ചൂത് കളിക്കുന്നിടത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ജോലി ചെയ്യാതിരിക്കുക. അപ്പം അത് നമ്മൾ ധർമ്മത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന അധ്വാനം, അപ്പം നമ്മൾ അധ്വാനിക്കുക എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുണ്ട്, അവർക്ക് ഓവർ വർക്ക് ചെയ്യും. രാവിലെ വെളുപ്പിന് 5 മണിക്ക് ജോലിക്ക് പോകും, രാത്രി 9 മണി 10 മണിയാകുമ്പോൾ വരും. ഇത്രയും സമയം എന്തിനാണ്? കൂടുതൽ ശമ്പളം കൂട്ടി കിട്ടാൻ വേണ്ടി ഓവർ വർക്ക് ചെയ്യും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയും ചെയ്യാൻ പാടില്ല അല്ലേ. നമ്മൾ കണ്ടതാണല്ലോ, നമ്മുടെ ഉപദേശാമൃതത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നില്ലേ, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ അത്യാഹാര പ്രയാസ. അതെ, ആ പ്രയാസ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ നമ്മൾ അധ്വാനിക്കുന്നത്. പിന്നെ ചിലർ പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡ് കിട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ജോലി ചെയ്യും, അവരുടെ ആ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി. അപ്പം നമ്മൾ നമ്മളുടെ ഫാമിലി നിലനിർത്താൻ നമുക്ക് അത്യാവശ്യമുള്ളത് നമ്മൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക, അല്ലാതെ നമ്മളുടെ ആർത്തിക്ക് വേണ്ടി നമ്മൾ കൂടുതൽ അധ്വാനിക്കാൻ പാടില്ല. പിന്നെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ധാർമ്മികമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. ഇപ്പം അതായത് വിവാഹത്തിന് പുറത്തും വിവാഹത്തിന്
ഈ വിവാഹേതരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ താമസിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇത് ഭഗവാന്റേതാണ് ഈ വീട്, ആ അവബോധത്തിൽ ഇതെല്ലാം എനിക്ക് ഭഗവാൻ എൻ്റെ ഈ കർമ്മം അനുസരിച്ച് എനിക്ക് ഈ ഒരു ഫാമിലിയിൽ ജനിച്ചു, അപ്പം ഇത് ഭഗവാൻ എനിക്ക് തന്നതാണ്, ആ അവബോധത്തിൽ നമ്മൾ ജീവിക്കുക. പിന്നെ നമുക്ക് ചിലപ്പം നല്ലൊരു പൊസിഷനിലോ നല്ലൊരു പോസ്റ്റിലോ ഒക്കെ ആയിരിക്കും നമ്മൾ ഒരു സമൂഹത്തിലൊരു നമുക്കൊരു സ്ഥാനം കാണും. അപ്പോഴും അതിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. അപ്പം ഇത് എനിക്ക് ഭഗവാൻ എനിക്ക് തന്നതാണ്, അപ്പോൾ ഞാനത് മറ്റുള്ളവർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഭഗവാന്റെ ദാസൻ എന്ന നിലയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാൻ. പിന്നെ ഉറക്കം എങ്ങനെ നമുക്ക് അതും ഭഗവത് സേവനമാക്കാം അല്ലേ. നമ്മളുടെ കോട്ട എന്ന് പറഞ്ഞാൽ 6 മണിക്കൂറാണ് ഒരു ഹെൽത്തി ആയിട്ട് നമ്മൾ ഉറങ്ങാൻ പറയുന്നത്. അതിന് ഓവർ സ്ലീപ്പ് പാടില്ല. അത് നമ്മൾ ആ കോട്ടയ്ക്ക് അപ്പുറമാണ് 7, 8, 10 മണിക്കൂർ ഉറങ്ങുക എന്ന് പറയുന്നത്. പിന്നെ കൃത്യമായിട്ട്, അതായത് ചിലർ 2 മണിക്ക് 3 മണിക്ക് 4 മണിക്കൊക്കെയാണ് ഉറങ്ങുന്നത്. അപ്പം അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അത് ഈ രാത്രികാലങ്ങളിൽ ഉണർന്നിരിക്കുന്ന ചില മൃഗങ്ങളും അല്ലേ, ഈ ഈ മൂങ്ങ അങ്ങനെയുള്ള മൃഗങ്ങൾ, പക്ഷികൾ, അവർക്കൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളത് രാത്രിയിൽ നമ്മൾ ഉറങ്ങണം, 6 മണിക്കൂർ ഉറങ്ങുക. പിന്നെ ഭുഞ്ചിത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കേണ്ട എങ്ങനെയാണ്, നമുക്ക് ഉള്ളത് സ്വീകരിക്കുക എന്ന് പറയുന്നു. അത് സ്വീകരിക്കേണ്ട എങ്ങനെയായിരിക്കണം, അത് ഗുരു സാധു ശാസ്ത്രം അതനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കുക. അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുക. ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായും നമ്മൾ ഈശാവാസ്യം അനുസരിച്ച് കൃഷ്ണാബോധപരമായിട്ട് ജീവിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് നമുക്ക് ജീവിക്കുന്നതായിരിക്കും. ഇതൊന്നും ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കഷ്ടതകൾ ജീവിതത്തിൽ വരും. അതാണ് ഈശാവാസ്യ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. പിന്നെ നമ്മൾ പേഴ്സണൽ ലൈഫിൽ നമ്മളുടെ സമയം ഉപയോഗിക്കുന്നത്, നമ്മളുടെ ശക്തി ഉപയോഗിക്കുന്നത്, നമ്മളുടെ കഴിവ് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം നമുക്ക് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. സമയം ഉപയോഗിക്കുക. ഇപ്പം നമ്മളുടെ ഈ ഒരു സമയം ഭക്തിശാസ്ത്രി ഭഗവാന്റെ ശാസ്ത്രങ്ങൾ, പ്രഭുപാദർ എഴുതിയ ശാസ്ത്രങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെ നമുക്ക് ബാക്കി സമയങ്ങൾ ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ നമ്മളുടെ ഗൃഹസ്ഥാശ്രമികളാകുമ്പോൾ നമ്മളുടെ കുടുംബത്തിനെ നോക്കാനുള്ള കുറച്ച് സമയം നമ്മൾ അങ്ങനെ. അപ്പോൾ ഒരു സമയം വെറുതെ കളയരുത്. ആ വെറുതെ കളയുന്നതാണ് കൂടുതലും. ഈ ഫോണൊക്കെ കയ്യിലുള്ളത് കൊണ്ട് റീൽസ് ഒക്കെ നോക്കി ഷോർട്സും ഒക്കെ നോക്കി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് സമയം പോകുന്നത്. പിന്നെ ഗൃഹസ്ഥാശ്രമികൾ നമ്മൾ ദാനം കൊടുക്കുക അല്ലേ. അപ്പം ദാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് അർഹിക്കുന്നവന് ദാനം കൊടുക്കുക. ഇപ്പം ക്ഷേത്രത്തിന് ദാനം കൊടുക്കുമ്പോൾ, ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മളുടെ മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. അവിടെ ഉള്ളവരെല്ലാം മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു വിശ്വാസം ഇല്ലാത്തവരാണ് പല ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്നത്. അപ്പം നമ്മളുടെ അടുത്തുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ അവിടെ ദാനമായിട്ട് നമ്മളുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം കൊടുക്കുക. ഇനി ബ്രഹ്മചര്യം സ്വീകരിച്ച വ്യക്തികളാണെങ്കിൽ അവരവരുടെ ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുകയാണല്ലേ. ഫുൾ ലൈഫ് അവർ ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി, അപ്പം അവരെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇസ്കോണിൽ നമ്മളുടെ സൊസൈറ്റിയിൽ ഈശാവാസ്യം അപ്ലൈ ചെയ്യുന്നത്. ബ്രഹ്മചാരി എങ്ങനെയായിരിക്കും, ഗൃഹസ്ഥാശ്രമി. അപ്പോൾ ഗൃഹസ്ഥാശ്രമി ദാനം ചെയ്യുന്നു, അവരുടെ സമയം, എനർജി, അവരുടെ കഴിവുകളെല്ലാം ഇതിനുപയോഗിക്കും. ബ്രഹ്മചാരിയും അത് തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പം എന്തെങ്കിലും സംശയം, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പറയാം മാതാജി. പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോപിബാബു പ്രഭു, ഹരേ കൃഷ്ണ. കുറച്ച് നാളായി പ്രഭുവിന്റെ സൗണ്ട് കേട്ടിട്ട്. ഹരേ കൃഷ്ണ പ്രഭു.
വേറെ ആഡ് ചെയ്യാൻ എന്തെങ്കിലും? വേറെ ആഡ് ചെയ്യേണ്ട കാര്യമൊന്നും നമുക്കറിയില്ല, പക്ഷെ സംശയങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് ഇതുവരെ സംശയം തോന്നിയിട്ടില്ല. ഓക്കെ ബ്രോ. നാളെ പറ്റുമെങ്കിൽ നമുക്ക് 2ഉം 3ഉം നോക്കാം. കുറച്ചേ ഉള്ളൂ, എന്നാലും ചിലപ്പോ പറയുമ്പോ ചില കാര്യങ്ങൾ പക്ഷേ പറയുമ്പോ മാതാജി ഈ ആ, പ്രത്യേകിച്ചിട്ട് പറയുമ്പം മാതാജിക്ക് തോന്നണ്ട, ഞങ്ങള് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഒരു ഭക്തിശാസ്ത്രി കോഴ്സ് എന്ന് പറഞ്ഞാല് നമ്മള് വെറും ഈ ഒരു കോഴ്സ് കുറച്ച് ഉം, ഉത്തരവ് എഴുതിയിട്ട് പാസ്സായി പോവാന്നുള്ളത് മാത്രമല്ല, ഉം, ആ സർവോപനിഷദോകാവും ഭോക്ത ഗോപാലനന്ദനം വാർത്തവ വത്സ സുധീർ ഭോക്ത ദുഃഖം ഗീതാമൃതം. ഉം. നമ്മൾ അതുപോലെ മാതാജിയുടെ അറിവുകൾ മുഴുവനായിട്ടും എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതെ അതെ, എനിക്ക് അറിയാവുന്നതല്ല അതായത് ഞാൻ അല്ല, പഠിച്ചപ്പോ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഇതെല്ലാം ഞാൻ നമ്മള് പറയുന്നുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോ നമുക്ക് ഇപ്പം ഈ ആ മാതാജി അതെ ഇതുപോലെ നമ്മൾ പറഞ്ഞു തരുമ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇത് ഒരു ശാസ്ത്രീയ കോഴ്സിന് മാത്രമല്ല, അതെ നമുക്ക് അതെ മുൻപോട്ടുള്ള നമ്മളെ യാത്രയിലും ഉപയോഗപ്പെടുമെന്നുള്ളതാണ്. അതെ ബ്രോ. അതുകൊണ്ട് കാരണം കുറച്ച് ഈ ഭക്തിശാസ്ത്രയില് ഈ ഒരു ദിവസം 3 ആക്കാനുള്ള കാരണം ഇവർ ലെവൽ 3യിൽ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. നമ്മളുടെ ഇതിൽ വരുന്നവർ ലെവൽ 1, ലെവൽ 2, ലെവൽ 3, ലെവൽ 4 കഴിഞ്ഞിട്ടേ ഇവർ ലെവൽ 5 വരും. അപ്പോൾ ലെവൽ 3യിൽ ഓരോ ദിവസവും ഓരോ ശ്ലോകം വെച്ച് ഡീറ്റെയിൽ പഠിക്കുന്നത് കൊണ്ട് ഓൾറെഡി അറിയാവുന്നത് കൊണ്ടാണ് ഇത് കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ സ്ലൈഡ് ടെമ്പിളിൽ നിന്ന് തന്നത്. കാരണം അവർക്ക് വർക്ക് കൊടുക്കുകയാണ്, നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കും. ഈ ഡിവോട്ടീസ് അതിന് എഫേർട്ട് എടുത്ത് അവർ കൂടുതൽ വായിക്കാനും അങ്ങനെയുള്ള രീതിയിലാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ ഈ ബാച്ച് അങ്ങനെ വന്നതല്ലല്ലോ. ലെവൽ 1, ലെവൽ 2 ഒന്നും അറ്റൻഡ് ചെയ്യാതെ വന്നത് കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നതാണ് നല്ലത്. നല്ലതാണ്. പിന്നെ കുറച്ച് നമുക്ക് പറ്റുമെങ്കിലൊക്കെ ഈ മാതാജി പറഞ്ഞ പോലെ ചില കുറഞ്ഞ പർപ്പോട്ടൊക്കെയുള്ള ശ്ലോകങ്ങള് ആ ആ ചില ഇപ്പോൾ 1 പേജ് 2 പേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. അത് നമുക്ക് നോക്കാം. പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ തീരുകയാണെങ്കിൽ നമുക്ക് അടുത്ത സമയത്ത് അന്ന് 3ാമത്തെ മന്ത്രം കൂടെ എടുക്കാം. ഓക്കെ, അപ്പോൾ എടുത്തു വരുന്ന രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മന്ത്രം തന്നെ കുറച്ച് സമയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ 1 മാത്രം എടുക്കാം. ശരി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.